ഓർമ്മകളിൽ സുകുമാരൻ. മലയാളികളുടെ പ്രിയങ്കരനായ നടനായിരുന്നു സുകുമാരൻ. സുകുമാരൻ നമ്മെ വിട്ടുപിരിഞ്ഞ് കാലയവനികയ്ക്ക് പിന്നിൽ മറിഞ്ഞിട്ട് 19 വർഷം കഴിയുന്നു. 1997 ജൂൺ 16 സുകുമാരൻ മരിച്ചത്. അഭിനയ തികവിന്റെ പുത്തൻ ഭാവഭേദങ്ങളിലൂടെയും താളക്കൊഴുപ്പുള്ള സംഭാഷണ ശൈലിയിലൂടെയും 22 വർഷം മലയാള സിനിമയിൽ നിറസാന്നിധ്യമായിരുന്ന സുകുമാരൻ 1971 രാത്രി വണ്ടി എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. 1973 നിർമാല്യമായിരുന്നു സുകുമാരന്റെ ശ്രദ്ധിക്കപ്പെട്ട സിനിമ. 1970കളുടെ അവസാനത്തിലും 80കളുടെ ആദ്യവും മലയാള സിനിമയിലെ സൂപ്പർ താര നിരയിലേക്ക് എത്തിയിരുന്നു സുകുമാരൻ. പ്രേം നസീർ, ജയൻ, കമലഹാസൻ, MG സോമൻ എന്നിവരായിരുന്നു സുകുമാരന്റെ സമകാലികർ. 1978 MT വാസുദേവൻ നായർ എഴുതി സംവിധാനം ചെയ്ത ബന്ധനം, ശ്രീകുമാരൻ തമ്പി നിർമ്മാണവും രചനയും സംവിധാനവും നിർവഹിച്ച ഏതോ ഒരു സ്വപ്നം എന്നീ സിനിമകളിലെ അഭിനയത്തിന് ആ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടനുള്ള അവാർഡ് സുകുമാരനെ തേടിയെത്തി. ബന്ധനം, ഏതോ ഒരു സ്വപ്നം, ഈ മനോഹര തീരം, കാത്തിരുന്ന നിമിഷം, അങ്കക്കുറി, കഴുകൻ, മനസാ വാച കർമ്മണ, അവളുടെ രാവുകൾ, മാളിക പണിയുന്നവർ, കോളിളക്കം, രാധ എന്ന പെൺകുട്ടി, അങ്ങാടി, ചാകര, ഇഷ്ടമാണ് പക്ഷേ, ശാലിനി എന്റെ കൂട്ടുകാരി, അങ്കക്കുറി, മഴു, അങ്കുരം, അഗ്നിശരം, തീക്കടൽ, തീരം തേടുന്നവർ, വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, അഹിംസ, ബെൽറ്റ് മത്തായി, സ്ഫോടനം, മണ്ടന്മാർ ലണ്ടനിൽ, തച്ചോളി തങ്കപ്പൻ തുടങ്ങിയ സിനിമകൾ സുകുമാരൻ നായകനായും ഉപനായകനായും അഭിനയിച്ച സിനിമകളാണ്. സന്ദർഭം, വിറ്റ്നസ്, ഒരു CBI ഡയറി കുറിപ്പ്, കോട്ടയം കുഞ്ഞച്ചൻ, തകിലു കൊട്ടാമ്പുറം, ആരംഭം, കഴുമരം, ആവനാഴി, സർവകലാശാല, അയിത്തം, ഉണ്ണികൃഷ്ണന്റെ ആദ്യത്തെ ക്രിസ്തുമസ്, കാർണിവൽ, വ്യൂഹം, സൈന്യം, പിൻഗാമി തുടങ്ങിയ സിനിമകളിലെ നായക വേഷങ്ങളും ക്യാരക്ടർ വേഷങ്ങളും വില്ലൻ വേഷങ്ങളും സുകുമാരൻ എന്ന നടനെ മലയാള സിനിമയിലെ ഒളിമങ്ങാത്ത താരമാക്കി മാറ്റി. ഇരകൾ, പടയണി എന്നിങ്ങനെ 2 സിനിമകളുടെ നിർമ്മാതാവുമാണ് സുകുമാരൻ. ഭാര്യ മല്ലിക സുകുമാരൻ, മക്കൾ മലയാള സിനിമയിലെ യുവതാരങ്ങളായ ഇന്ദ്രജിത് സുകുമാരനും പൃഥ്വിരാജ് സുകുമാരൻ. 1997 ജൂൺ 16 ഹാർട്ട് അറ്റാക്കിനെ തുടർന്ന് സുകുമാരൻ നമ്മെ വിട്ടുപിരിഞ്ഞ് കാലയവനികയ്ക്കുള്ളിൽ മറയുകയായിരുന്നു. മരിക്കുമ്പോൾ സുകുമാരന് 49 വയസ്സായിരുന്നു. അനുഗ്രഹീത നടനായ സുകുമാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ സ്നേഹത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് ഗുഡ് ബൈ.